ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഒരു കിടിലം റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ബ്രെഡ് സ്ലൈസസ് ആണ്. പിന്നെ ഒരു 1 teaspoon മുളക് പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്. പിന്നെ ഞാൻ കുറച്ച് സോഡപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കായം പൊടി. ഇനി നമുക്കൊരു 1 cup കടലമാവ് വേണം. പിന്നെ ഒരു 4 tablespoonsോളം അരിപ്പൊടി. പിന്നെ കുറച്ച് മല്ലിയില. അപ്പോൾ ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബ്രെഡ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡ് സ്ലൈസസ് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ബാറ്റർ റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് 1 cup കടലമാവ് ഇടുന്നുണ്ട്. അതിലേക്ക് 4 tablespoon അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1 teaspoon മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 teaspoon ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കായം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അരിഞ്ഞു വെച്ച മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് ഓപ്ഷൻ കൂടി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ബാറ്റർ റെഡിയായിട്ടുണ്ട്. നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എല്ലാ ബ്രെഡ് സ്ലൈസസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്ലൈസസ് എടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വൺ സൈഡ് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡും കൊണ്ടുള്ള ടേസ്റ്റി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നതിനുശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത റെസിപ്പിയുമായി കാണുമായിരിക്കും. ബൈ.